iPhone 6s ഇതിനൊക്കെ ബാറ്ററി ഹെൽത്ത് ബാറ്ററി ഇതിൻ്റെ പ്രോബ്ലം എന്ന് വെച്ചാൽ പെട്ടെന്ന് അങ്ങ് ഓഫായി പോകും. ബാറ്ററി പെർസെൻറ്റേജ് 70-80% ഉണ്ടെങ്കിലും ഇതൊന്ന് ഓഫായി പോകും. അതിന് വേണ്ടിയിട്ട് ഇപ്പം ഒരു ബാറ്ററി വാങ്ങിച്ചു. ഇപ്പോൾ ഇതൊന്ന് റീപ്ലേസ് ചെയ്ത് നോക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വാങ്ങിച്ച ബാറ്ററി ഇതാണ്. ഒറിജിനലൊന്നും അല്ലെന്ന് തോന്നുന്നു, ഇത് ഡ്യൂപ്ലിക്കേറ്റ് സാധനം. ആപ്പിളിൻ്റെ ലോഗോ ഒക്കെ കാണാനുണ്ട്. ഇനി ഇത് ഓപ്പൺ ചെയ്യാൻ ഇവിടുത്തെ 2 സ്ക്രൂ ഉണ്ട്. ആ സ്ക്രൂ നമ്മൾ 0.8 സ്റ്റാർ ഇത് വെച്ചിട്ടാണ് ഞാനിപ്പോൾ ഓപ്പൺ ചെയ്തത്. ഓപ്പൺ ചെയ്തിട്ട് ഇത് ജസ്റ്റ് നഖം വെച്ച് ഇങ്ങനെ ആക്കിയപ്പോൾ ഇങ്ങനെ തുറന്നു വന്നു. ഇതിങ്ങനെ തുറക്കുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് സക്ഷൻ ഉള്ള സാധനമൊക്കെ വെച്ചിട്ട് വലിച്ച് തുറക്കേണ്ടി വരും. ഇനി ഇവിടെ ഡിസ്പ്ലേക്കുള്ള കണക്ഷനൊക്കെ ഉണ്ട്, അതുകൊണ്ട് കെയർഫുൾ ആയിട്ടിരിക്കണം. ഇപ്പോൾ ഈ ബാറ്ററി ചേഞ്ച് ചെയ്യാൻ ഈ 2 സ്ക്രൂ ഊരണം. ഈ 2 സ്ക്രൂ ഊരിയിട്ട് ഇതിൻ്റെ കണക്ടർ ഉണ്ടാവും, അത് ഡിസ്കണക്ട് ചെയ്ത് ബാറ്ററി വരാം. അതിന് മുന്നേ ഇതിൻ്റെ അടിയിലൊരു ഗ്ലൂ ഉണ്ട്, അത് റിമൂവ് ചെയ്യണം. റെക്കോർഡാവുന്നു. ഇതിൻ്റെ മുന്നേ ദൂരം ഇമ്പോർട്ടൻറ്റ് തിങ് എന്ന് പറഞ്ഞാൽ ഇതാണ്. ഇപ്പോൾ ഈ സ്ക്രൂ ഊരി ഇത് സ്റ്റാർട്ട് ഇപ്പോൾ ഇതിനകത്ത് PH00 അങ്ങനെ നമ്പറാണ് കാണുന്നത്. ആ സ്ക്രൂ ഇതാണ് യൂസ് ചെയ്തത്. അപ്പോൾ ഇതും തമ്മിൽ ലെങ്ത് ഡിഫറൻസ് ഉണ്ട്, അതുകൊണ്ട് രണ്ടും സെപ്പറേറ്റ് നോക്കി വെക്കണം. ഇത് ഇത്ര ചെറുതാണ്. അതുകൊണ്ട് ഇത് അതിലും ചെറുതാണ്. ഓക്കെ, സോ ഓർഡർ നോക്കി വെച്ചിരിക്കണം. ഇനി ഈ പ്ലേറ്റ് ഇങ്ങനെ പൊക്കി ഈ കണക്ടർ എടുക്കണം. കണക്ടർ എടുത്തു. ഇനിയാണ് കഷ്ടപ്പാട്. ഈ ഗ്ലൂ ഭയങ്കര സ്റ്റിക്കി ഗ്ലൂ ആണ്. ഇത്ര വർഷം പഴയ ഫോണാണെങ്കിലും ഇതിനകത്തൊന്ന് എടുക്കണമെങ്കിൽ ഇത്ര കഷ്ടപ്പാടാണ്. ചൂടാക്കിയിട്ട് എടുക്കേണ്ട ആവശ്യം ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇനി ഇവിടെ ഡബിൾ സൈഡ് ടേപ്പ് എന്തിലിട്ടിട്ട് ഈ ബാറ്ററി വെക്കാം. ബട്ട് എൻ്റെ അടുത്ത് ഡബിൾ സൈഡ് ടേപ്പ് ഒന്നുമില്ല, നമ്മൾ തൽക്കാലം ഇത് ചുമ്മാ അത് വെച്ച് നോക്കാം. ഫസ്റ്റ് ഈ കണക്ടർ കണക്ട് ചെയ്യുക. കണക്ടർ കണക്ട് ചെയ്തതിന് ശേഷം ഇവിടെ വെക്കുക. പഴയ ബാറ്ററിയുടെ ഇച്ചിരി സൈസ് ചെറുതാണെന്ന് തോന്നുന്നു. നീ ഓണാക്കി നോക്കാം. പക്ഷേ ഇത് ഓണാവാൻ ഇതിൻ്റെ പവർ ബട്ടൺ കേടല്ലേ?
ബാറ്ററി ഈസ് ഓൾമോസ്റ്റ് എം ടി. കുറച്ച് വെയിറ്റ് ചെയ്ത് നോക്കാം. പുതിയ ബാറ്ററി ഓൺ ആവുന്നില്ലല്ലോ. തിരിച്ച് പുതിയ ബാറ്ററി വിട്ടു. പ്ലേറ്റ് വെച്ചു. സ്ക്രൂസ് ടൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ അടിയിലൊരു ഡബിൾ സൈഡ് ടേപ്പ് വെച്ച് ഒട്ടിച്ച് അപ്പോൾ അത് അനങ്ങാതിരുന്നുള്ളൂ. നമ്മൾ ചൂടാന്ന് ടൈറ്റ് ചെയ്ത് നോക്കാം. സ്ക്രൂ ഡ്രൈവർ എടുത്തിട്ട് ഈ മോൾ ഭാഗം അലൈൻ ചെയ്ത് വെച്ചതിന് ശേഷം അതൊക്കെ ഇങ്ങനെ വെച്ച് കറക്റ്റായിട്ട് അടഞ്ഞിട്ടുണ്ട്. ഈ താഴത്തെ 2 സ്ക്രൂസ് ഇട്ട് കഴിഞ്ഞാൽ പരിപാടി ക്ലോസ്. ഇതൊന്ന് ഓണാക്കി നോക്കാം. ഓണാവുന്നുണ്ട്. ഇങ്ങനത്തെ ടൂൾ ബോക്സ് ഉണ്ടെങ്കിൽ ഇതേപോലത്തെ ചെറിയ സാധനങ്ങളൊക്കെ നമുക്ക് ഓപ്പൺ ചെയ്ത് പണിയാം. ഇതൊക്കെ വാങ്ങിക്കാനുള്ള ലിങ്ക് ആമസോണിൽ നിന്നാണ് വാങ്ങിച്ചത്. ലിങ്ക് ഞാൻ ഇട്ടേക്കാം. പിന്നെ ബാറ്ററിയും ആമസോണിൽ നിന്നാണ് വാങ്ങിച്ചത്. കുറച്ച് പ്രൈസ് കൂടുതലാണ്. വേറെ പല സൈറ്റിലും 650-700 രൂപയ്ക്കൊക്കെ ബാറ്ററി ഉണ്ട്. ഇത് 1500 രൂപയായി. നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. കുറച്ച് ദിവസം ഉപയോഗിച്ച് കഴിഞ്ഞാൽ അറിയാം ഇതെങ്ങനെ ഉണ്ടെന്ന്. സെറ്റിംഗ് ബാറ്ററി ഹെൽത്ത്. പിന്നെ ഞാനത് ഫുൾ ചാർജായി കഴിഞ്ഞ് ഇത് കാണിക്കുന്നുണ്ടാവുള്ളായിരിക്കും. നോക്കാം. എന്തായാലും സാധനം ഓണായി. ആദ്യമായിട്ടാണ് ഐഫോൺ ഓപ്പൺ ചെയ്യുന്നത്.